വീരനൊരു വേത്തിക്കു കീഴ്പ്പെട്ടുപോയി കൈകളും കൈകൾ ലഹരി കൊടുത്തു മയക്കുന്നു വീരനെ. നീലരാത്രിയിൽ വേറെയായിട്ടും അവർ മാത്രമുള്ളാതെ വീരനെ കാണാതെ തീഴുന്നു ചെമ്മരത്തി ഉലങ്ങുരാനേരം ചതിയറിഞ്ഞു പായുന്നു വീരൻ. സഹിവാരോധിയ ദൂഷണങ്ങൾ 1000 നാമാലേക്ക് ചൊല്ലിയവരും ഏത് മേത്തിക്ക് കീഴടങ്ങി നിങ്ങൾ? വീരൻ കോവിലുകളെങ്ങും മാന്യത്തിൽ അലറിക്കൊണ്ടെത്തുന്ന പടകൾക്ക് മുന്നിൽ ഇരുന്ന മനമോടെ ഒരുങ്ങുന്നു വീരൻ. വീരുവാൻ മരണത്തെ ഏറ്റുവാങ്ങി ഒരാവിലും വീരമോദികളും വെട്ടിലൊടുക്കുന്നു വീരനെ. അവർ ഉയരുന്നു ആരവമാക്കുവിളി കേട്ട് നെഞ്ചകം കടലിൽ ചെമ്മരത്തി ചെയ്തൊരപരാധം ജന്മിതിയോ എറുക്കിയെടുക്കുന്നു മൃതശരീരം ചിതയൊരുക്കുന്നു ചെമ്മരത്തി ഉരുകുന്നു എരിയുന്നു വീരൻ ഉദിച്ചൊരാധാരം വീരനായി കഥ നിറഞ്ഞ കളരികളും കളിവാക്കോതുന്ന ചങ്ങാതികളും മാങ്ങാടിന്റെ മൃദുല ഭാവങ്ങൾക്ക് മാറ്റും മഹിമയും വർദ്ധിപ്പിച്ചു. മാങ്ങാട്ടുതറയിൽ പിറന്ന മാങ്ങാട്ടു കുമരച്ചന്റെയും കരക്കയിലത്തെ ചക്കിയുടെയും മകൻ മന്നപ്പൻ. മാമനെ കാണാൻ മാറത്തു നീയൊന്നു ചാഞ്ഞിട് മഞ്ജുനാവിൻ മഞ്ജുമയോടെന്നും കൊഞ്ചിക്കൊണ്ടെന്നിട നെഞ്ചിലായി കൊഞ്ചിക്കൊണ്ടെന്നിട നെഞ്ചിലായി രാരിരം രാരിരം രാരിരാരി. ആവും കളരിയും കൈവണങ്ങി കളരിപുലികളെ കൈതൊഴുതു വലിഞ്ഞമർന്ന് വലത്തിന്മേൽ ചാടിക്കെട്ടി ഇടത്തമർന്ന് പലിശയും കൊഞ്ചുരുകയും കൈയേറ്റു. ചോളം പൈക്കാനില്ലേ അലറി ഇവിടെ പുതുവിട പുറത്തുനിന്ന് വിളിച്ചത് മന്നപ്പന്റെ അമ്പ. മന്നപ്പൻ പൈക്കാരിയല്ല അമ്പെയ്ത് കൊല്ലുന്നേ. മന്നപ്പൻ പൈക്കാരിയല്ല അമ്പ അത് കൊല്ലുന്നേ. മന്നപ്പൻ പൈക്കാരിയല്ല അമ്പെയ്ത് കൊല്ലുന്നേ.
ചക്കി, നാലാളുടെ മുമ്പിൽ തലകുനിച്ചു നിൽക്കാൻ ഇടവരുത്തരുതെന്ന് പറയണം എന്റെ മോനോട്. ഇങ്ങനെ എപ്പോഴും പ്രാവുന്നായിട്ടാണ് ഓനിങ്ങനെ വഴി പഴിച്ച് നടക്കുന്നത്. തെറ്റ് കണ്ടാൽ ആരും നോക്കി നിൽക്കൂല ചക്കി. ഇത്രയും കാലം തമ്പുരാക്കന്മാരോടായിരുന്നു ഓന്റെ താന്തോന്നിത്തരം. ഇന്നിപ്പം മിണ്ടാപ്രാണികളോടാണ് ഓന്റെ ഉന്നം വെക്കൽ. ഇതാ ഇപ്പൊ നന്നായത്. മന്നപ്പുഴ ഒരുത്തൻ ഇല്ലോണ്ടാണ് തമ്പ്രാക്കന്മാരുടെ പത്തായിപ്പുര നിറയുന്നത്. കാലിക്കിടാങ്ങള് ഓന്റെ ജീവനാ, ഓനത് ചെയ്യൂല. കണ്ണപ്പ ചെട്ടിയാരുടെ നല്ലൊരു പൈക്കാലീനെയാ ഓൻ അമ്പെയ്ത് കൊന്നത്. കണ്ണപ്പ ചെട്ടിയാരുടെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്റെ ഈശ്വര, ഈ പാപല്ലേടിയാ കൊണ്ട് തീർക്കും എന്റെ മന്നപ്പാനേ. ഇല്ല, ഒന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. പണിയും തരവുമില്ലാണ്ട് ഇളകി നടക്കാൻ ഇനി ഞാൻ അവനെ വിടൂല. വയറ് വിശക്കുമ്പോൾ ചാടി വരും. വന്നാൽ ഒരു തുള്ളി വെള്ളം കൊടുക്കണം. മാങ്ങാട്ട് കുമരസന പറയുന്നത്. എന്ത് വിലക്കിയാലും വിശന്ന് വന്ന് വിളിച്ച് കരയുമ്പോ ഏതൊമ്മക്കാ കണ്ടു ചിമ്മാൻ കഴിയില്ലേ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. പൈക്കാലിക്ക് മേലിരുന്ന കരിങ്കാക്കയ്ക്ക് മേൽ അമ്പെയ്യാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ കാക്കയ്ക്ക് മേൽ തന്നെയാണ് അമ്പെയ്തത്. എന്റെ ഉന്നം പിഴച്ചിട്ടില്ല അമ്മേ. എന്റെ അമ്പ് ആരോ കട്ടതാ. നീ ഒന്നും പറയണ്ട, ഞാൻ എല്ലാം അറിഞ്ഞു. നിന്റെ തോന്നിയവാസങ്ങൾ ഇപ്പൊ ഇറങ്ങിക്കോളണം ഇവിടുന്ന്. ഇവിടെ ഇനി മന്നപ്പനായിട്ട് ഒന്നുമില്ല. ഇനി നിനക്കിതും വേണ്ട. രാപ്പക്ഷിയെങ്ങോ ചിറകൊതുക്കി രാത്രിഞ്ചരന്മാർ നടന്നകന്നു. രാപ്പക്ഷിയെങ്ങോ ചിറകൊതുക്കി രാത്രിഞ്ചരന്മാർ നടന്നകന്നു. കാടും കടവും കടന്നു നീങ്ങി കാതരയാം ഭൂമി നിന്നു. അകലെയൊരു പൂന്തുകിൽ പക്ഷി പാടി പാട്ടിന്നു താളം പകർന്നു തന്നൽ. തിരുവത്തുകപ്പാലും തണ്ണീരമ്പലും വേദവനാലും കടന്നു നീങ്ങി. തിരുവത്തുകപ്പാലും തണ്ണീരമ്പലും വേദവനാലും കടന്നു നീങ്ങി. അറിഞ്ഞോ അറിയാതെയോ എന്റെ ഈ നേരമ്മാവന്റെ വീട്ടിൽ ഞാൻ കയറിച്ചെല്ലും. തോളാൽ പിടിച്ച് മാറാൽ തഴുകി നേരമ്മാവൻ എന്നെ കയ്യേൽക്കുന്നു. കതിവനൂർ വീടിനി മന്നപ്പന്റെ വീടാണ്. മക്കളിനി എനിക്ക് രണ്ടുപേരാണ്, മന്നപ്പനും അണ്ണൂക്കനും. കതിവന്നൂര് വാക്കാലും നോക്കാലും എന്റെ മനം കുളിർപ്പിക്കുന്നു. നട്ടു നനച്ചും വാരി എറിഞ്ഞു വാളിയും നിനക്കിവിടെ നാള് കഴിക്കാം. 4 തുണ്ട് നിലവും 4 കാലികളും നനക്കാനൊരു നീരുറവയും തന്നാൽ ഞാൻ ഈ മണ്ണിൽ പൊന്ന് വിളയിക്കും. കാട് കയറി കിടക്കുന്ന ഇക്കാണുന്ന നിലം നീയായിട്ട് വെട്ടി വെളുപ്പിക്ക്. നിലമിഴും നിലവും 4 കാലികളും നനക്കാൻ നീരുറവയും നിനക്കായി കാത്തു നിൽക്കുന്നുണ്ട് കതിവനൂരിൽ. വെച്ച് വിളമ്പി വിശപ്പാറ്റിയ കൈയാണിത്. ഈ കൈയോണ്ട് തന്നെ 4 പൊൻപണവും 1 പിടി വിത്തും വാരി കൈമേൽ തരുന്നു. നീയായിട്ട് ഇത് വാരി എറിഞ്ഞു പൊൻപണം മാറ്റി പൊന്നും പണവും പൊലിപ്പിക്കണം. മനസ്സറിഞ്ഞ് മണ്ണിലെറിഞ്ഞ വിത്തെല്ലാം മുളച്ചങ്ങ് വളരുന്നു. പൊൻപണം മാറി ഞാൻ നെൽമണി വാങ്ങുന്നു. എണ്ണയാട്ടി പണം കണ്ടെത്താനും 4 നാട്ടിൽ ഞാൻ പോയി ചെല്ലുന്നു. അടി ഭഗവാൻ നടനം അനാനടനം അടി ഭഗവാൻ
കൊടകുമല കുതിച്ച് മലനാട് വിട്ട മന്നപ്പൻ കതിവനൂരെന്ന കളിയാട്ടക്കളത്തിൽ ആടിയും പാടിയും മണ്ണും വിണ്ണും കുളിർപ്പിക്കെ അകലെ മുത്താർമുടിക്കൊടകിൽ പടയ്ക്കും പന്തയത്തിനും പേരുകെട്ട വെക്കുടകൻ കൂട്ടി പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെയോളം തെക്കുടകനായിരുന്നു കുടകുമലയ്ക്ക് അവസാന വാക്ക്. ഇന്നത്തെ സൂര്യൻ മറ്റൊരു ചരിത്രവുമായിട്ടാണ് കുടകുമലയിൽ ഉദയം ചെയ്യുന്നതെങ്കിൽ ആ സൂര്യമുഖം ഞാൻ പിച്ചു ചീന്തും. ഏതറ്റം വരെ പോകേണ്ടി വന്നാലും തെക്കുടകനെ വെല്ലുന്ന ഏതൊരു ശക്തിയെയും വെച്ചുപിറപ്പിക്കില്ല ഈ കാട്ടുയോദ്ധാവ്. കുടകിന്റെ കുലപതിയെന്ന് പൂവിട്ട് വാഴ്ത്തിയ ഈ ഞാൻ കുടിയേറിപ്പാർത്തവനെ ഭയന്ന് കൊടകുമല പാറമടയിൽ ഒളിക്കണം? അതോ മലയാളി പരിശകളെ തുണ്ടം തുണ്ടമായി അരിഞ്ഞു വെക്കണോ? എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ കൽപ്പിക്കൂ. മലയാളികളോട് സഹവാസത്തിനോ സഹാനുഭൂതിക്കോ നാം ഒരുക്കമല്ല. ഇത് കൊടകന്റെ അവസാന വാക്ക്. കർമ്മപദത്തിലെ ചതുരംഗ പലകയ്ക്ക് മുൻപിൽ കാലത്തിന്റെ വിളികേട്ടുകൊണ്ട് തന്നെ മന്നപ്പൻ കരുക്കൾ നീക്കി. കാലപുരുഷൻ കണ്ണിറുക്കി കാട്ടിയപ്പോൾ ഉൾക്കാമ്പിലൊരു സ്നേഹക്കുളിർ മഴയായി പെയ്തിറങ്ങി. കതിവന്നൂരെ തരിശു നിലങ്ങളെല്ലാം പൂത്തു തളിർക്കുന്നു. എന്ത് നല്ല വളക്കൂറുള്ള മണ്ണ്, എന്ത് വാരിച്ചാടിയാലും മുളച്ചങ്ങനെ വളരുന്നു. കണ്ണെത്താദൂരത്തോളം പനകൃഷി, എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ച. ആരൊക്കെയാ വരുന്നത്? കലുങ്കി, ഞാൻ ആ മലമുകളിലുണ്ടാകും. നീ ഇവിടൊക്കെ ഒന്ന് നോക്ക്. കല്ലുങ്കി, ആ പോയ ആണിങ്ങ ആരാ? അറിയില്ലേ, മന്നപ്പൻ. തെക്കുടകനൊന്നും കേട്ടിട്ടില്ലേ? ഇയാളുടെ പേര് കേട്ടാൽ മരണ്ട് കളിക്കും. ചെമ്പരത്തി, ദേ അങ്ങോട്ട് നോക്ക്. നിറയെ വാഴകൾ, വഴുതിനി, ചീര. ദേ ഇങ്ങോട്ട് നോക്ക്. എന്റെ ഈശ്വര, നെല്ലും ചാമയും പൂത്തു പൂത്ത് നിൽക്കുന്നേ. ഇങ്ങനൊരു കാഴ്ച കാണാൻ ഞാൻ എത്ര കൊതിച്ചതാ. ആ കല്ലുങ്കി, ഇയാള് പെണ്ണുങ്ങളോട് എങ്ങനെയാ? കേടെ പോയി പെണ്ണുങ്ങളോട് വർത്താനം പറയാൻ പോയതായിരിക്കും. പെണ്ണെന്ന് കേട്ടാൽ ആ കല്ലുങ്കി, ഒരു ദിവസം എന്റെ അടുത്ത് വന്നിനി തണ്ണീർ ദാഹം തീർക്കാൻ. ഈശ്വര, ഇത് ഇല്ലം വരയ്ക്കുക. വെള്ളാർകോട്ടയും കതിവനൂരും തമ്മിലാ കളി. ചെമ്മരത്തി ആരെയും മോഹിച്ചിട്ടില്ല. ചെമ്മരത്തിയെ മോഹിച്ചവർ അനവധി. പക്ഷേ ഒന്നുണ്ട്, ചെമ്മരത്തി മോഹിച്ചത് വേളാർകോട്ടയിൽ എത്തിയിരിക്കും. വേളാർകോട്ട വീട്ടിൽ ചെമ്മരത്തി വേലിപ്പെണ്ണാകാൻ നിലച്ചുപോയോ? ചുരുണ്ടിരുണ്ടിടത്തൂർന്ന മുടിയഴകിൽ, ചുരുണ്ടിരുണ്ടിടത്തൂർന്ന മുടിയഴകിൽ കരിനാഗവണം ചേർത്ത് തീർത്തതാണോ? തളിരിട്ടൊരനുരാഗ പൊൻപഴുത്ത പോയ ജന്മങ്ങളിൽ മനസ്സിൽ തളിരിട്ടൊരനുരാഗ പൊൻപഴുത്ത താരമ്പൻ ലാളനയേറ്റുവാങ്ങാൻ, താരമ്പൻ ലാളനയേറ്റുവാങ്ങാൻ കൊതിച്ചപ്പോഴറിയാതെ വേളാർകോട്ട വീട്ടിൽ ചെമ്മരത്തി വേലിപ്പെണ്ണാകാൻ നിലച്ചുപോയോ?
ലേസ് ഒന്നും വേണ്ട. വാ ജീരു, നമുക്ക് പോവാ. ചെമ്മരത്തി, ഉണ്ടെണീക്കും മുമ്പ് കൊടകുമലയിന്ന് പടവിളി ഉയർന്നു കേൾക്കുന്നു. ഇന്നെന്തേ ഊണിനൊരു കറി ഒരുക്കിയില്ല ചെമ്മരത്തി? നീ എന്നെ കൊത്തിയെഴുതിട്ടാ ഞാൻ നിനക്ക് കറി ഉണ്ടാക്കി തരണ്ടേ? കൈമേൽ വാരിയ ചോറിൽ കല്ലും മണ്ണും, ചോറുരുള രണ്ടായി മുറിയുന്നു. എന്റെ ഈശ്വര, എല്ലാം ദുർനിമിത്തങ്ങളാണല്ലോ. ഇന്ന് നിങ്ങൾ പടക്കിറങ്ങണ്ട. ചെമ്മരത്തി, കൊടകപ്പടയെ പേടിച്ച് വേളാർകോട്ട പടിഞ്ഞാറ്റയിൽ ഒളിച്ചോനാണ് മന്നപ്പനെന്ന് നാട്ടുകൂട്ടം പാടി നടക്കാൻ ഇടവരുത്തരുത്. കൊത്തിയെറിഞ്ഞ് നിന്റെ മേലും മുണ്ടമ്മേലും കൈതമ്മേലും വാരി എറിഞ്ഞ് കൊടകന്മാരെ പൊട്ടിച്ചിരിക്കാൻ ഇടവരുത്തണ്ട. ചെമ്മരത്തിയാ പറയുന്നേ, എന്റെ വാക്ക് പിഴച്ചിട്ടില്ല. പെണ്ണായാൽ ആണിനടങ്ങണം. മറുനാട്ടിൽ ചെന്ന് എണ്ണ കടത്തി കണ്ടെത്തിയവരോട് പുറംവാതിൽ കൊട്ടി അടക്കുന്നു. നാട്ടിൽ കണ്ട പെണ്ണുങ്ങളോട് ശൃംഗരിച്ച് ഇന്ന് കേറി വരുമ്പോ പടിഞ്ഞാറ്റയിൽ പലകീട്ട് തരും ചെമ്മരത്തി എന്ന് നിരീച്ചതെങ്കിൽ മന്നപ്പന് ചെമ്മരത്തി അറിയില്ല. വഴക്കിനും വാക്കിനും ഞാൻ ആളല്ല. പടിഞ്ഞാറ്റയിൽ വിളക്കൊരുക്ക്, അരിയിട്ട് വാഴ്ത്തി സ്തുതിക്കണം. നേർത്തമ്പുരാട്ടി ചുഴലി ഭഗവതി, സത്യത്തിന് നിരക്കാത്തതൊന്നും മന്നപ്പൻ ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആത്മധൈര്യം ചോർന്നു പോകാതെ തന്നെയാ മന്നപ്പൻ പടക്കിറങ്ങുന്നത്. പടയാളികളെ, എനിക്ക് കാലൊരുക്ക് പോകാൻ നേരമായി. ഒറ്റ കുതിപ്പിന് ആ കാട്ടുപന്നിയേത് അമ്പുകളേറ്റ് എന്റെ നെഞ്ചിൽ കൂടെ തകർന്നു. എന്നെ പിന്തുണച്ച എന്റെ കൊടകിന്റെ മക്കളെ സന്തോഷിപ്പാൻ ഒരു സത്യമറിഞ്ഞു. മണ്ണപ്പന്റെ ചെറുവിരലും പീഠമോതിരവും മുറിഞ്ഞു വീണിരിക്കുന്നു. എന്നെക്കാളും ഉച്ചത്തിലാണ് അവൻ അലറി വിളിച്ചത്. മരിക്കുമ്പോഴും ചിരിക്കാൻ എനിക്കത് മതി. മോതിരം തേടിയിറങ്ങിയിട്ടുണ്ട കാട്ടാളൻ, നിങ്ങൾ കുറ്റിക്കാട്ടിൽ മറഞ്ഞിരിക്കണം. ചെറുപാറ ലക്ഷ്യമാക്കി അവൻ വരും. നിങ്ങൾ മറഞ്ഞിരുന്ന് അമ്പയ്യണം. ചേതനയറ്റ് അവന്റെ ശരീരം കൊത്തിയെരിഞ്ഞ് വാരി വിതറണം. മുണ്ടമ്മലും കൈതമ്മലും കരുനാക്കുള്ള പെണ്ണിന്റെ കടുവാക്കായിരിക്കണം ചിലപ്പോൾ മന്നപ്പനും മരണക്കിഴി ഒരുക്കുന്നത്. കൊടകർ മരണക്കെണിയൊരുക്കി കാത്തു നിൽക്കുന്ന കൊടകുമല കൊടുമുടിയിൽ നിരായുധനും നിർഭയനുമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കത്തിജ്വലിച്ചു നിൽക്കുന്ന പ്രചണ്ഡ സൂര്യൻ ഉച്ചയിലെത്തുമ്പോഴാകട്ടെ ഈ മന്നപ്പന്റെ പതനം. കാടോരം മറഞ്ഞു നിൽക്കുന്ന കൊടകപ്പടയാളികളെ കുന്തമുനയും കൂർപ്പിച്ച് എന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കാൻ കാത്തു നിൽക്കുന്ന നിങ്ങളുടെ നെഞ്ചിടിപ്പ് എനിക്ക് കേൾക്കാം. എനിക്ക് സമയമായി, എല്ലാം പൂർത്തിയായി. സരയൂ നദിയുടെ കാണാക്കയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയ രഘുരാമനെ പോലെ ഈ അനന്ത മഹാശക്തിക്ക് മുൻപിൽ മന്നപ്പൻ തലതാഴ്ത്തുന്നു. എന്റെ ദൈവങ്ങളെ, വാരിക്കോരി എടുത്തു കൊണ്ടുപോയിക്കോ എന്നെ. കേട്ട കഥകളിൽ അമ്മപ്പനില്ലാത്ത ചെമ്മരത്തിയുണ്ടോ? കടുങ്കൈ പലതും ചെയ്തോളായി ചെമ്മരത്തി. അതിലേറെ കടുവാക്കും പറഞ്ഞിട്ടുണ്ട്. എന്റെ മന്നപ്പൻ
എന്റേത് മാത്രമാകണമെന്ന് ഞാൻ കൊതിച്ചുപോയി. അതിന് കിടന്ന എന്റെ മോഹങ്ങളാണ് മണ്ണപ്പനെ ചിതയൊരുക്കിയതെങ്കിൽ ഞാൻ തന്നെയാണ് തെറ്റുകാരി. മണ്ണപ്പനെ ചിതയൊരുക്കിയ ചങ്ങാതികളെ നട്ടുച്ച നക്ഷത്രം കണ്ടോ നിങ്ങൾ? അതെന്റെ മണ്ണപ്പന. മണ്ണപ്പ, ഞാനുമുണ്ട് നിന്റെ കൂടെ. ഈ ചെമ്മരത്തിയും വരുവാ നിന്റെ കൂടെ. കത്തിയപ്പവും നാനായിപ്പാടും ചെമ്മരത്തിയൂട്ടുമൊരുക്കി ഞങ്ങൾ വിളിക്കുന്നു. വിളിച്ചാൽ കാലത്തിന്റെ കോന്തലക്കെട്ടിൽ കാത്തു സൂക്ഷിച്ച പൊൻപണം പോലെ കട്ടച്ചൂട്ടിന്റെ കനകപ്രഭയിൽ ഉറഞ്ഞാടണം. കാലത്തിന് കരുത്തായും ചെമ്മരത്തിക്ക് കൂട്ടായും കതിവരൂർ വീരനായും
പൊൻചുരിക പുതിയ കഥ എഴുതുന്നിതാ പൊന്മുടികൾ നിറപൊലിക പാടുന്നിതാ പൊൻചുരിക പുതിയ കഥ എഴുതുന്നിതാ